ജിൻഡോയെ ഇന്ന് ലാലേട്ടൻ എടുത്ത് കൊടയും. ജിൻഡോയെ മാത്രമല്ല അഭിഷേകിനെയും അർജുനെയും ഒക്കെ ലാലേട്ടൻ ഇന്ന് തീർച്ചയായും വഴക്ക് പറയും. പക്ഷെ എല്ലാ സീസണിലും നമ്മൾ കണ്ടുവരുന്ന ഒരു കലാരൂപമാണ് ഈ ഒരു ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ള ഒരാളെ എടുത്ത് കൂടുതൽ വഴക്ക് പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിപ്പോൾ കഴിഞ്ഞ സീസണുകളിൽ അഖിൽമാരാറായാലും അതുപോലെ തന്നെ ഡോക്ടർ റോബിനായാലും ഇവരൊക്കെ ചെറിയ തെറ്റ് ചെയ്താലും അവരെ വലിയ രീതിയിൽ നമ്മൾ വഴക്ക് പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അഭിഷേകും ജിൻഡോയും തമ്മിലുണ്ടായ ആ ഒരു ഫൈറ്റ് നമ്മൾ കണ്ടതാണ്. അതിൽ അഭിഷേക് ജിൻഡോയെ പിടിച്ച് നിലത്തേക്ക് വലിച്ചിടുന്നുണ്ട്. അത് കഴിഞ്ഞ് ജിൻഡോ അഭിഷേകിൻ്റെ മുഖത്ത് ഇടിക്കുന്നുണ്ട്. അത് മനഃപൂർവ്വം ഇടിക്കുന്നതല്ല, തള്ളിവിട്ടപ്പോൾ കൈ മുഖത്ത് കൊണ്ടതാണ്. എങ്കിൽ പോലും അത് അവരങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. അവർ ഫൈറ്റ് കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് കോംപ്രമൈസ് ആയെങ്കിലും അവർ ഗെയിം സ്പിരിറ്റിലാണ് അവരെടുത്തത് എങ്കിലും അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരാതി ഇല്ല എങ്കിൽ പോലും ബിഗ് ബോസിൻ്റെ ഒരു റൂൾ അവിടെ ബ്രേക്ക് ചെയ്യപ്പെട്ടതുകൊണ്ട് തന്നെ അവർക്ക് രണ്ടുപേർക്കും നല്ല പണിഷ്മെൻറ്റ് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരു യെല്ലോ കാർഡാണ് രണ്ടുപേർക്കും കിട്ടാൻ പോകുന്നത് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അഭിഷേകിന് ഓൾറെഡി ഒരു യെല്ലോ ഉള്ളതുകൊണ്ട് ഒരു യെല്ലോ കൂടി കൊടുത്തു കഴിഞ്ഞാൽ റെഡ് കാർഡായി അഭിഷേക് പുറത്തേക്ക് പോകും. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും യെല്ലോ കൊടുക്കുകയില്ല. വേറെന്തെങ്കിലും പണിഷ്മെൻറ്റ് കൊടുക്കാൻ ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതുപോലെ ജിൻഡോയ്ക്ക് നല്ല രീതിയിലുള്ള വഴക്ക് എന്തായാലും കിട്ടും. കാരണം ജിൻഡോ പലതവണ ബിഗ് ബോസിൻ്റെയും ഏഷ്യാനെറ്റിൻ്റെയും പല കാര്യങ്ങൾക്കായിട്ട് വാണിംഗ് കിട്ടിയതാണ്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കുന്നതെന്ന്. ബിഗ് ബോസിൻ്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് ചാനൽ